ഫാത്തിമ യൂട്യൂബ് ചാനൽ. അപ്പം നമ്മൾ ഇന്ന് ഒരു ഷോപ്പിങ്ങിന് പോണ കേട്ടോ. നമ്മൾ ക്രിസ്മസ് ആയിട്ട് ക്രിസ്മസ് ഡ്രസ്സ് വാങ്ങാൻ പോണേണ്. സോനയ്ക്ക് ക്രിസ്മസ് സെലിബ്രേഷൻ ഒക്കെയാണ്, അപ്പോൾ ക്രിസ്മസ് ഡ്രസ്സ് വാങ്ങാൻ പോണേണ്. നമ്മൾ ലുലുവിലാണ് കേട്ടോ പോണത്. വെബ്സൈഡിൽ പോകാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ചിലപ്പോൾ പ്ലാൻ മാറും ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ അതെ ലൈഫ് ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ ലൈഫ് സ്റ്റൈൽ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എവിടെയാണ് കളക്ഷൻ എവിടെയാണെന്നൊക്കെ നോക്കണമല്ലോ. അപ്പം നല്ല ഡ്രസ്സ് കിട്ടുകയാണെങ്കിൽ വെബ്സൈഡിൽ നിന്ന് തന്നെ എടുക്കും. ഇപ്പം ഞങ്ങൾ നേരെ ലുലുവിലേക്കാണ് പോണത്. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പം നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ നേരെ ലുലുവിലേക്കാണ് പോണത്. ആദ്യം വെബ്സൈഡിൽ ആദ്യം നോക്കിയിട്ട് കളക്ഷൻ നോക്കിയിട്ട് ലൈഫ് സ്റ്റൈലിൽ പോയാൽ മതിയല്ലോ. അപ്പം ഞാനും അപ്പും സോനയും കൂടിയാണ് പോണത്. ഇടയ്ക്ക് വെച്ച് നമ്മൾ ഫ്രണ്ടിനെ മീറ്റ് ചെയ്തായിരുന്നു ലുലു വെച്ച്. അപ്പം ഇതാണ് അവൾ കുറേ നാൾക്ക് ശേഷം കാണുന്നത് കേട്ടോ. ഇപ്രാവശ്യം വെബ്സൈഡിൽ പോയിട്ട് ഭയങ്കര കളക്ഷനാണ് കേട്ടോ. ഞങ്ങൾ ആക്ച്വലി കുറേ നാളായി വെബ്സൈഡിൽ പോയിട്ട്. ഇപ്രാവശ്യം വന്നിട്ട് ആ ഷോപ്പ് നിറച്ച് ഡ്രസ്സുകളായിരുന്നു. അത്രയും കളക്ഷൻ ഉണ്ടായിരുന്നു. കുർത്തീസിനാണെങ്കിലും ശരി വെസ്റ്റേൺ വേഴ്സിനാണെങ്കിലും ശരി നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം നല്ല ലോട്ട് കണക്കിന് കളക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു ഏതെടുക്കണം ഏതെടുക്കണം. ഒരെണ്ണം എടുത്തു കഴിയുമ്പോഴേക്കും അവർക്കും ആ ഡ്രസ്സ് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഈ ഡ്രസ്സൊക്കെ കണ്ടില്ലേ, എന്ത് ക്യൂട്ട് ടോപ്സ് ആണല്ലോ ഇതൊക്കെ. പിന്നെ അതിനനുസരിച്ച് തന്നെ ക്രോപ്പ് ടോപ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ കുറേ കളക്ഷൻ ഉണ്ട്, കുറേ കളക്ഷൻ ഉണ്ട്. പിന്നെ എനിക്കിത് ഈ ഒരു ഷർട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ ഷർട്ടിൻ്റെ പ്രിൻ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല ഡ്രസ് ഉണ്ടായിരുന്നു അതിന്. ഇതിഷ്ടായോ നോക്ക്. ഈ കോട്ട് സെറ്റ് എനിക്ക് ഇഷ്ടമായി. പക്ഷെ ഇപ്പൊ നീ എടുത്തേക്കുന്നത് വെൽവെറ്റിൻ്റെ ആ അവിടെ സ്റ്റോക്ക് വരുന്ന ടൈം ഫ്രൈഡേ ആണ്. എല്ലാ വീക്സും ഫ്രൈഡേ ആണ് സ്റ്റോക്ക് വരാറ്. അപ്പോൾ സാറ്റർഡേ ഒക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കളക്ഷനായിട്ട് നമുക്ക് ഡ്രസ്സ് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ പ്രൈസ് റേഞ്ച് വന്നിട്ട് ഒരു 1200 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ക്രോപ്പ് ടോപ്സിനൊക്കെ 1000 ആ ഒരു റേഞ്ചിൽ കിട്ടും. പിന്നെ 800 ആ ഒരു റേഞ്ചിൽ കിട്ടും. പിന്നെ ഈ വൺ പീസ് അതിനൊക്കെ 1200, 1500, 2000, 2500 ആ ഒരു റേഞ്ചിലൊക്കെ വരും കേട്ടോ എന്തായാലും.
ലൈറ്റ് ഷെയ്ഡ്സിലൊക്കെ വരുന്ന കുർത്തീസ് ഉണ്ട് കേട്ടോ. കുർത്തീസും പിന്നെ സൽവാർ സെറ്റ്സൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഞാൻ എനിക്ക് ഈ ഒരു സൽവാർ സെറ്റും ഇഷ്ടപ്പെട്ടായിരുന്നു. ഇത് ജസ്റ്റ് ഒരു ആക്ച്വലി ഒരു കുർത്തിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ വെബ്സൈറ്റിലെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾക്ക് നല്ലോണം വിശന്ന് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്ക് വിടുവാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ മേളിലേക്കൊക്കെ കയറിയിട്ട് കുറേ നാളായി ശരിക്കും പറഞ്ഞ ലുലുവിലേക്ക് വന്നിട്ട് തന്നെ ആകെ വരാറുണ്ട്. പക്ഷെ അത് ഹൈപ്പറിലും പോകാൻ വേണ്ടി മാത്രമേ വരാറുള്ളൂ. അപ്പോൾ ഫുഡ് കോർട്ടിൽ പോയപ്പോൾ ഭയങ്കര തിരക്ക്, അടുക്കാൻ പറ്റില്ല, അത്രയും ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ജസ്റ്റ് വെറുതെ അവിടെ ഫൺ ടൂറിടൊക്കെ അവിടെ നിന്ന് ജസ്റ്റ് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം ഗെയിംസൊക്കെ നോക്കി നിന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. എന്തോരോ പേര് ലുലുവിൽ ഇങ്ങനെ ഇത് നിൽക്കാൻ, വെറുതെ ജസ്റ്റ് ടൈം സ്പെൻഡ് ചെയ്യാൻ വരാറുണ്ടെന്ന് പറയണം കേട്ടോ. ഞങ്ങളിടയ്ക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പോകാറുണ്ടായി. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായതുകൊണ്ട് അങ്ങനെയൊന്നും പോകാനായിട്ട് സമയമൊന്നും കിട്ടാറില്ല. ഈ പ്രാവശ്യം ദേ കണ്ടില്ലേ, ക്രിസ്മസ് ആയിട്ട് ഇവർ ഡെക്കറേറ്റ് ചെയ്തേക്കണത് ഇങ്ങനെയാണ്, നല്ല ഭംഗിയില്ലേ ഗൈസ്, നല്ല ഭംഗിയുണ്ട്. ആ ഒരു ടൈമിൽ ഇങ്ങനെ സ്റ്റാറും കൊണ്ടായിരുന്നു എപ്പോഴും ഫുൾ സ്റ്റാറായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വേറൊരു രീതിയിലാണ് ഇവർ ഡെക്കറേറ്റ് ചെയ്തേക്കണത്. നല്ല ഭംഗിയുണ്ട് എന്തായാലും, നല്ല രസമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകണേണ്. അപ്പോൾ പോണ വഴി അൽത്താസയിൽ നിന്ന് ഒരു ഷവർമ്മ കഴിച്ചായിരുന്നു. എനിക്ക് അവിടുത്തെ ഷവർമ്മ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ നെക്സ്റ്റ് ഡേ അമ്മയുടെ അച്ഛൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഞങ്ങളൊരു കേക്ക് വാങ്ങാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ സോന പറഞ്ഞു സോന തിരിച്ചു വരുന്ന വഴിക്ക് കേക്ക് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ കേക്ക് വാങ്ങിച്ചു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതാണ് വാങ്ങിച്ചത്. എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ? അത് ഓർമ്മയുണ്ട്, എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറിയാന്ന് ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറയാം, 29. അമ്മയും കൂടി വരട്ടെ, അമ്മ വന്നിട്ട് വെട്ടാ. മിന്നണതോ? ഏ മുഹൂർത്തമായി, വേഗം വാ, കട്ട് ചെയ്യണ്ടേ. എന്ത്? ഒരു വെഡിങ് ആനിവേഴ്സറി അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്ത് ഒന്ന് വിഷ് ചെയ്ത്. എന്ത്? കൈ പിടിക്ക്, എന്റെ അച്ഛനറിയല്ല. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അച്ഛൻ അമ്മ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. മതി മതി, അങ്ങോട്ട് ഇങ്ങോട്ട് വായിച്ചെടുക്ക്. കുരുള്ള ചെറിയായിരുന്നു. പിടിച്ചേ, ഞാനും ചുണ്ടിലിരിക്കണ അച്ഛാ ചുണ്ടില്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീട് ഡെക്കറേറ്റ് ചെയ്താണ്ട് ഇതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാണാത്തവരെ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റ ബൈ ബൈ, സീ യു.